ഇത് ആമീസ് ഗാർഡനിൽ നിന്ന് വന്ന ഒരു കമീലിയ പ്ലാന്റ് ആണ്. ഈ കമീലിയ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വഴിയോരക്കടയിൽ പോയപ്പോൾ അവിടെ ഒരു വലിയൊരു കമീലിയ പ്ലാന്റ് ചട്ടിയിൽ നിൽക്കുന്നത്. അന്നേ ഞാൻ ആഗ്രഹിച്ച ഇതേപോലൊരു പ്ലാന്റ് എനിക്കും വാങ്ങണമെന്ന്. അപ്പം ചെടിയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അവരുടെ പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ചെടി ഒരു കുഴപ്പമില്ലാതെ മൂന്നാമത്തെ ദിവസം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഇച്ചിരി വൈകിയാണ് കിട്ടിയപ്പം തന്നെ ഞാനത് പാക്ക് ഓപ്പൺ ചെയ്തു. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. ഒരു കംപ്ലൈൻറ്റും ഉണ്ടായില്ല. നല്ലൊരു പ്ലാന്റ്, നല്ല കളറ്. ഒന്ന് രണ്ട് പൂക്കൾ പൊഴിഞ്ഞു പോയി എന്നല്ലാതെ ബാക്കി ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ കിട്ടി. അത് കണ്ടപ്പോഴുള്ള സന്തോഷം ഭയങ്കര രസമുള്ള ചെടിയായിരുന്നു. അത് റോസാപ്പൂ പോലെ നിറയെ പൂക്കൾ. നമ്മൾ സാധാരണ പണ്ടൊക്കെ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ കാണുന്നൊരു പ്ലാന്റാണ് കമീലിയ. ഇത് നല്ല നല്ല പ്ലാന്റ്, നല്ല ഫ്ലവറുള്ള പ്ലാന്റ് ആയിരുന്നു. അപ്പം ഒരുപാട് താങ്ക്സ് അമീസ് ഗാർഡന്.